ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നത് ഒരു പൈനാപ്പിൾ പേസ്ട്രിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പേസ്ട്രിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ പൈനാപ്പിൾ വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വേവിക്കണം. നമുക്ക് പൈനാപ്പിളിൻ്റെ സിറപ്പ് നല്ലോണം വേണ്ടതുകൊണ്ട് ഞങ്ങൾ വെള്ളം ചേർക്കണം. ഹൈ ഫ്ലെയിമിൽ വേവിച്ചാൽ പൈനാപ്പിൾ കത്തിപ്പോകും. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം ഇതിനെ നന്നായി തണിയാൻ വെക്കണം. നന്നായി തണിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇത് യൂസ് ആക്കുന്നത്. ഇനി ഞങ്ങൾ ഡ്രൈ ബാറ്റർ റെഡിയാക്കാം. അതിന് ഞാൻ ഇവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കേക്ക് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 2 കപ്പ് മൈദക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂണ് സാൾട്ട് ഇടണം. നന്നായി മിക്സ് ചെയ്യണം. ഇതിനെ 3 പ്രാവശ്യം നന്നായി അരച്ചെടുക്കണം. ഇത് 3 പ്രാവശ്യം നന്നായിട്ട് അരച്ചെടുത്ത മിക്സറാണ്. 2 കപ്പ് മൈദക്ക് 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിന് 2 നന്നായി പൊടിയാക്കിയ 2 കപ്പ് പഞ്ചാര ഇടണം. ഹൈ സ്പീഡിൽ 5 മിനിറ്റ് നന്നായി ചെയ്യണം. ഫിലിപ്സിൻ്റെ ബീറ്ററാണ്. ഇതിൽ 5 മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായി ബീറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് നന്നായിട്ട് കിട്ടും. എന്നിട്ട് ഇതിന് 4 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ചേർക്കണം. പിന്നെ നല്ല ചൂടുള്ള പാൽ 1/2 കപ്പ് ചേർക്കണം. എന്നിട്ട് പിന്നീട് നന്നായി ബീറ്റ് ചെയ്യണം. 5 മിനിറ്റ് നന്നായിട്ട് ഹൈ സ്പീഡിൽ തന്നെ പിന്നെ ബീറ്റാക്കണം. നല്ല ക്രീമി ആയിട്ട് കിട്ടും വരെ ബീറ്റാക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണാം നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് 1 ടീസ്പൂൺ വെനില എസൻസ് ചേർക്കുക. എന്നിട്ട് സ്പൂൺ കൊണ്ട് നന്നായി മിക്സ് ചെയ്യണം. വെനില എസൻസ് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ഇതിന് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചും ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തുകൊണ്ട് ഇത് മിക്സ് ആക്കണം. ഒന്നിച്ച് മൈദയുടെ പൗഡർ ഇടാൻ പാടില്ല. മൈദ ഒന്നിച്ചിട്ടാൽ കേക്ക് നന്നായി വരില്ല, മൈദ കട്ടിപ്പോകും. പിന്നെ ഞങ്ങൾ ബീറ്റർ യൂസ് ആക്കാൻ പാടില്ല. ബീറ്റർ യൂസ് ആക്കിയാൽ കേക്ക് നന്നായി ഫ്ലഫി ആയിട്ട് വരില്ല. ഇതുപോലെ ഒരു സ്പൂണിൽ മിക്സ് ആക്കി വെക്കണം. എന്നിട്ട് കേക്ക് ആക്കുന്ന പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിന് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇങ്ങനെ കൊട്ടണം. എയർ ബബിൾസ് എല്ലാം പോകുന്നവരെ നന്നായി ഇങ്ങനെ കൊട്ടണം. എന്നിട്ട് 5 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം നന്നായി ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിലായി കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുക്കണം. എന്നിട്ട് 45 മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കണം. 45 മിനിറ്റ് ശേഷം ഇങ്ങനെ ഒരു സ്റ്റിക്ക് കൊണ്ട് നമ്മൾ ചക്കാക്കി നോക്കുക കേക്ക് വെന്തതിനാന്ന്. സ്റ്റിക്കിൽ ഒട്ടിച്ചില്ല എന്ന് പറഞ്ഞാൽ കേക്ക് കറക്റ്റായി വരുന്നതിന് അർത്ഥം. പിന്നെ കൂളാവാൻ വേണ്ടിയിട്ട് സൈഡിൽ വെക്കുക. ഇപ്പം ഞങ്ങൾ വിപ്പിംഗ് ക്രീം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ വിപ്പിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. 1 പാക്ക് വിപ്പിംഗ് പൗഡറിന് നന്നായി കോൾഡായിട്ടുള്ള 1 ബൗൾ പാലാണ് എടുത്തിട്ടുള്ളത്. ഫ്രീസറിൽ വെച്ചിട്ട് നന്നായി കോൾഡായിട്ടുള്ള പാലാണ്. അത് ശ്രദ്ധിക്കണം. പാൽ എപ്പോഴും നന്നായി കോൾഡായിട്ടിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ക്രീം നന്നായി ഗട്ടിയായിട്ട് കിട്ടില്ല.
നല്ല കോൾഡായിട്ടുള്ള പാലാണ്. ഹൈ സ്പീഡിൽ ഇതിനെ 5 മിനിറ്റ് നന്നായി മിക്സ് ചെയ്യണം. മിനിറ്റ് ആകുമ്പോൾ ഇത് നന്നായി ഗട്ടിയായിട്ട് വരും, ക്രീമി സ്ട്രക്ചറിൽ വരും. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിനൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. കേക്ക് തണിഞ്ഞതിന് ശേഷം ഇതിനെ 2 പാർട്സായിട്ട് കട്ട് ചെയ്യണം. ഇതിന് മിഡിൽ നിന്നും ഞങ്ങൾ ഒരു കയ്യിൽ പ്രസ്സാക്കി പിടിച്ചിട്ട് പിന്നെ ഒരു കയ്യിൽ ചുറ്റും റൗണ്ട് ചെയ്തിട്ട് കുറച്ചായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പോകണം. ഒന്നിച്ച് കട്ട് ചെയ്താൽ മിഡിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. മിഡിൽ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഞങ്ങൾ റൗണ്ട് ആക്കിയിട്ട് കുറച്ചായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുപോകണം. ആ കട്ട് ചെയ്ത കേക്ക് പൈനാപ്പിൾ സിറപ്പ് ഒഴിക്കുക. നന്നായിട്ട് പൈനാപ്പിൾ സിറപ്പ് ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ കേക്ക് ഗട്ടിയായിട്ടിരിക്കും. ഞങ്ങൾ നന്നായിട്ട് സിറപ്പ് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കേക്ക് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കേക്ക് നന്നായി സോഫ്റ്റായിട്ട് കിട്ടാൻ പൈനാപ്പിൾ സിറപ്പ് നല്ലോണം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടത്ര തിക്നെസ്സിൽ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എത്ര തിക്കിൽ വിപ്പിംഗ് ക്രീം വേണമെന്നുണ്ടോ അത്ര തിക്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വേവിച്ച് വെച്ച പൈനാപ്പിളിന് ഇതിൽ വെക്കുക. എന്നിട്ട് പിനോട്ട് പാർട്സായ കേക്കിനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് കേക്കും നല്ലോണം പൈനാപ്പിൾ സിറപ്പ് ഒഴിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തിനും എത്തുമ്പോലെ നല്ലോണം പൈനാപ്പിൾ സിറപ്പ് ഒഴിച്ച് കൊടുക്കണം. എന്നാലേ കേക്ക് നന്നായി സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ നന്നായി ടേസ്റ്റായിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടും. എന്നിട്ട് ഒരു തിന്നായിട്ടുള്ള ലെയറിലാണ് ഇപ്പോൾ വിപ്പിംഗ് ക്രീം ഞാൻ ഫസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഫസ്റ്റ് കോട്ട് ഇത് കവറായാൽ മതി. വിപ്പിംഗ് ക്രീം കൊണ്ട് നല്ലോണം വിപ്പിംഗ് ക്രീം കൊണ്ട് ഇപ്പോൾ കവർ ചെയ്യരുത്. കുറച്ചൊരു വിപ്പിംഗ് ക്രീം കൊണ്ട് ഒന്ന് കവറാക്കി എടുത്താൽ മതി. നന്നായിട്ടിടണ്ട. ഇതിനെ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തതിന് ശേഷം നല്ല ഗട്ടിയായിട്ടുള്ള കവർ ഇപ്പോൾ കൊടുക്കുക വിപ്പിംഗ് ക്രീം കൊണ്ട്. ഇത് സെക്കൻഡ് ലെയറാണ്. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഈ കവർ കൊടുക്കേണ്ടത്. നല്ലോണം ഗട്ടിയായി ഇപ്പോൾ വിപ്പിംഗ് ക്രീമിന് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വേണ്ട ഡിസൈന് ഞാൻ അതിൻ്റെ മുകളിൽ ചെയ്യാം. എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.